ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഈസി ലേണിംഗ്സ് വിത്ത് ആര്യ എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആര്യ. ഇന്ന് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും കുറച്ച് ചോദ്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. ഈ പാർട്ടിൽ ബാക്കി വരുന്ന ചോദ്യങ്ങളും അത് ചെയ്യാനുള്ള എളുപ്പ വഴികളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് പാർട്ട് വണ്ണിൽ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. പാർട്ട് ടൂവിൽ കുറച്ച് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ടഫ് ക്വസ്റ്റ്യൻസ് എങ്ങനെ എളുപ്പം ചെയ്യാം, എളുപ്പം കണ്ടുപിടിക്കാനുള്ള ട്രിക്കുകളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരാൾ 100 മാങ്ങകൾ വിറ്റപ്പോൾ 110 മാങ്ങകളുടെ വാങ്ങിയ വില ലാഭമായി ലഭിച്ചെങ്കിൽ അയാളുടെ ലാഭശതമാനം എന്ത്? അപ്പോൾ ഒരാൾ 100 മാങ്ങകൾ വിറ്റു, അപ്പം 110 മാങ്ങകൾ വാങ്ങിയ വില അയാൾക്ക് ലഭിച്ചു, അപ്പോൾ അയാൾക്ക് ലാഭമാണ് ഉണ്ടാകുക. അത് നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴേ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എണ്ണ ഒരു സൈഡിൽ എഴുതുക, വില അടുത്ത സൈഡിൽ എഴുതുക. അപ്പോൾ നമ്മൾ 110 മാങ്ങകളുണ്ട്, 100 മാങ്ങകളുണ്ട്. അപ്പോൾ അവകളുടെ വില സെയിം ആയതുകൊണ്ട് നമുക്ക് വൺ കൊടുത്ത് ഡിനോട്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും ചെറിയ ഒരു സംഖ്യ നമുക്ക് ചെയ്യാനുള്ള ഏത് സംഖ്യയും കൊടുക്കാം, സെയിം ആയിട്ട് കൊടുത്താൽ മതി. നമുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി വൺ കൊടുക്കാം. എന്നിട്ട് അതിനെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ എഴുതാം. ഈ 100 കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് ഒരു സൈഡിൽ എഴുതി, 110 കൂടെ 1 കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് ഒരു സൈഡിൽ എഴുതി. ഈ സൈഡിൽ എഴുതിയിരിക്കുന്ന കോസ്റ്റ് പ്രൈസ് 100, അടുത്ത സൈഡിൽ സെല്ലിംഗ് പ്രൈസ് 110. നമുക്ക് ലാഭശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ പാർട്ട് വണ്ണിൽ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട എളുപ്പവഴി എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കോസ്റ്റ് പ്രൈസ് സെല്ലിംഗ് പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ് ചെയ്ത് അത് 10 ആണ്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന പഴയ മെത്തേഡ് തന്നെ അങ്ങനെയാണ്. 10 ÷ കോസ്റ്റ് പ്രൈസ് 100 × 100. 100 ക്യാൻസലായപ്പോൾ നമുക്ക് 10% എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കും. ഇവിടെ എണ്ണവും വിലയും എങ്ങനെയാണ് എഴുതേണ്ട രീതി, ആ രീതി മാത്രം ഒന്ന് നോട്ട് ചെയ്താൽ മതി, നമുക്ക് ആൻസർ വേഗം കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. 30 പേനകളുടെ വിലയും 25 പേനകളുടെ വിറ്റ വിലയും തുല്യമായാൽ ലാഭശതമാനം എത്രയാണ്? അപ്പോൾ 30 പേനകൾ വാങ്ങിയ വിലയാണ് പറഞ്ഞിരിക്കുന്നത്, 25 പേനകളുടെ വിറ്റ വില. അപ്പോൾ അവർ അത് തമ്മിൽ സെയിം ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇവ രണ്ടും തുല്യമാണ് എന്നെങ്കിൽ അതിൻ്റെ ലാഭശതമാനം എത്രയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആദ്യം നമുക്ക് എണ്ണ ഒരു സൈഡിൽ എഴുതാം, വില അടുത്ത സൈഡിലും എഴുതാം. അപ്പോൾ എണ്ണം ആദ്യത്തെ 30 പേനകളുടെ വാങ്ങിയ വില 30 എന്ന് എഴുതുക. അവയുടെ വില നമുക്ക് തന്നിട്ടില്ല. നെക്സ്റ്റ് അടുത്ത 25 പേനകളുടെ, അത് 25 എന്ന് എഴുതി. രണ്ടിൻ്റെയും വിറ്റ വിലയും വാങ്ങിയ വിലയും സെയിം ആണെന്നാണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ണ നേരത്തെ ക്വസ്റ്റ്യനിലെ പോലെ തന്നെ വണ്ണെന്ന് ഡിനോട്ട് ചെയ്യാം. രണ്ടും നമ്മൾ വണ്ണ് കൊടുത്തു. നമുക്ക് ഏത് സംഖ്യ വേണമെങ്കിലും കൊടുക്കാം, സെയിമായിട്ട് കൊടുക്കാം. പക്ഷേ നമുക്ക് വണ്ണിട്ട് എഴുതുന്നതായിരിക്കും നമ്മുടെ കാൽക്കുലേഷനിൽ കൂടുതൽ എളുപ്പം. നമ്മൾ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക. 25 × 1 നമ്മൾ 25 എന്ന് എഴുതി. 30 × 1 നമുക്ക് 30 എന്ന് എഴുതി. അപ്പോൾ നമ്മുടെ കോസ്റ്റ് പ്രൈസ് കിട്ടി 25, സെല്ലിംഗ് പ്രൈസ് കിട്ടി 30. ഇവിടെ കോസ്റ്റ് പ്രൈസ് നോട്ട് ചെയ്യുക, സെല്ലിംഗ് പ്രൈസ് നോട്ട് ചെയ്യുക. ഇനി നമുക്കറിയാം ലാഭശതമാനം കണ്ടുപിടിക്കണമെങ്കിൽ ഇതിന് ഡിഫറൻസ് എഴുതണം. 25 ഉം 30 ഉം ഡിഫറൻസ് 5 ആണ്. 5 ÷ നമ്മുടെ കോസ്റ്റ് പ്രൈസ് × 100. 5 ÷ 25 × 100 നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 25 ഉം 5 ഉം കൂടെ നമുക്ക് വെട്ടിച്ച് ചെയ്യാം. 5 ഉം 5 ഉം 100 കൂടെ വെട്ടിച്ച് ചെയ്യുമ്പോൾ 20 കിട്ടും. 20% ഇതിൻ്റെ ലാഭശതമാനം. അപ്പം ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കും. വളരെ ഈസിയാണ് ഈ മെത്തേഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പഴക്കച്ചവടക്കാരൻ 12 ആപ്പിളുകൾ 10 രൂപയ്ക്ക് വാങ്ങി, ശേഷം 10 ആപ്പിളുകൾ 12 രൂപയ്ക്ക് വിറ്റു എങ്കിൽ അവയുടെ ലാഭശതമാനം എത്ര? അപ്പോൾ 12 ആപ്പിളുകൾ 10 രൂപയ്ക്ക് വാങ്ങി, ആ ആപ്പിളുകൾ 10 എണ്ണം 12 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ 10 എണ്ണം 12 രൂപയ്ക്ക് വിറ്റു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് ലാഭമായിരിക്കും അയാൾക്കുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇത് നേരത്തെ പോലെ തന്നെ എണ്ണ ഒരു സൈഡിൽ എഴുതുക, വില അടുത്ത സൈഡിൽ എഴുതുക. അപ്പോൾ 12 എണ്ണത്തിൻ്റെ വില 10 രൂപ. ഇനി 10 എണ്ണത്തിൻ്റെ വില, 10 ആപ്പിളുകളില്ലേ, 10 ആപ്പിളുകളല്ല 12 രൂപ. അതിങ്ങനെ എഴുതി. ഇനി നമ്മൾ ക്രോസ് ആയിട്ട് ചെയ്യുകയാണ്. 10 × 10 100,
12 × 12 = 144. അപ്പോൾ ഇതിൻ്റെ ലാഭ ശതമാനം കണ്ടുപിടിക്കുക. എൻ്റെ ഡിഫറൻസ് 144-ന് ഡിഫറൻസ് 44 ÷ 100 × 100 = 44%. ഇതിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഇല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് എഴുതാം. 100 ഉം 144 ഉം ആയതുകൊണ്ട് ഇപ്പം 100 അതിൻ്റെ ശതമാനം നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ 100 പറയുന്നത്. അപ്പം 144 നമുക്ക് 44% നമുക്ക് ഡയറക്റ്റായിട്ട് എഴുതാം. അത് 100 വന്നാൽ, കോസ്റ്റ് പ്രൈസ് 100 വന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ എഴുതാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ 44% ആണ് ആൻസർ. അടുത്ത ചോദ്യം, 18 പേന 15 രൂപയ്ക്ക് വാങ്ങി, അതിൽ 10 എണ്ണം 8 രൂപയ്ക്ക് വിറ്റാൽ ലാഭമോ നഷ്ടം ശതമാനം എത്ര? അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ അതിൻ്റെ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ശതമാനം. 18 പേന 15 രൂപയ്ക്കും 10 എണ്ണം 8 രൂപയ്ക്കും. അപ്പോൾ 18, 15, 10, 8 ഇങ്ങനെ നമ്മൾ എഴുതി. ഇനി ക്രോസ് ആയിട്ട് ചെയ്യാണ്. 10 × 15 = 150. 18 × 8 ചെയ്യാനുള്ള എളുപ്പ മെത്തേഡുകൾ മൾട്ടിപ്ലിക്കേഷൻ ട്രിക്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 18 × 8 = 144 എന്ന് നമുക്ക് കിട്ടും. നമുക്ക് 144 എഴുതാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിക്കുകയാണ്. ഇപ്പം കോസ്റ്റ് പ്രൈസ് 150 കിട്ടി, സെല്ലിംഗ് പ്രൈസ് 144 കിട്ടി. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതെന്താണ്, നഷ്ടമാണ്. 6 രൂപ നഷ്ടമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നഷ്ടശതമാനം കണ്ടുപിടിക്കാം. നഷ്ടശതമാനം കണ്ടുപിടിക്കണമെങ്കിൽ എങ്ങനെയാണ്, 6 ÷ 150 × 100. ഇതിൽ നമുക്ക് ക്യാൻസൽ ചെയ്ത് ചെയ്യാം. 0 0 ക്യാൻസലായിപ്പോയി. ഇതിനെ നമുക്ക് 3 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 16 അവിടെ 2 എഴുതാം, 15 5 എഴുതാം. 5 വീണ്ടും ക്യാൻസൽ ചെയ്യാം, 2. അപ്പോൾ 4% ആണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. ഇപ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ 4% നഷ്ടമാണ് ഉണ്ടാവുന്നത്. ഇനി അടുത്ത ചോദ്യം, ജോസഫ് 2 ബുക്കുകൾ ഒരേ വിലയ്ക്ക് വിൽക്കുന്നു, ഓരോന്നിനും 140 രൂപയാണ് വില. ഇവയിൽ ഒന്നിന് 20% ലാഭവും മറ്റേതിന് 20% നഷ്ടവും ഉണ്ടായി, ലാഭവും നഷ്ടം ശതമാനം കാണുക. അപ്പോൾ 140 രൂപയാണ് വില. ഇവയിൽ ഒന്നിന് 20% ലാഭമുണ്ട്, 20% നഷ്ടമുണ്ട് മറ്റൊന്നിന്. അപ്പോൾ ഇതിലെന്താണ് ചോദിച്ചേക്കുന്നത്, ഇതിൻ്റെ ലാഭം അല്ലെങ്കിൽ നഷ്ടശതമാനമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ 20% ലാഭവും 20% നഷ്ടവും. അപ്പം ലാഭനഷ്ട ശതമാനങ്ങൾ സെയിമാണ്, ഒരേ ലാഭം നഷ്ടമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ 140 രൂപയൊന്നും നമുക്ക് ആവശ്യമില്ല ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. ഇവിടെ ലാഭവും നഷ്ടവും ഒരേ വാല്യൂ തന്നെയാണ്, അതായത് 20% ലാഭവും 20% നഷ്ടവും. അപ്പം നമുക്ക് അതിൻ്റെ സ്ക്വയർ എടുക്കാം. അപ്പം 20 സ്ക്വയർ എടുത്തു, ÷ 100 = 20 ÷ 400 / 100. 0 0 എല്ലാം ക്യാൻസൽ ആയപ്പോൾ = 4%. ഇവിടെ ലാഭവും നഷ്ടവും സെയിം ആയിട്ട് വരുന്ന ക്വസ്റ്റ്യനുകളിൽ ആൻസറിൽ നമുക്ക് നഷ്ടമായിരിക്കും വരുന്നത്, നഷ്ടമായിരിക്കും നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ഓർത്ത് വെക്കുക. ലാഭവും നഷ്ടവും സെയിം ആയിട്ട് വരുന്ന ചോദ്യങ്ങളിൽ നഷ്ടം തന്നെ ആയിരിക്കും ആൻസറിലും വരുന്നത്. അതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ഒരു പ്രത്യേകത. ക്വസ്റ്റ്യനിലെ ലാഭവും നഷ്ടവും സെയിം ആണോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ ആൻസർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു കച്ചവടക്കാരൻ 2 വാച്ചുകൾ 500 രൂപയ്ക്ക് വിറ്റു. 1-ാമത്തേതിൽ നിന്നും 10% ലാഭം കിട്ടി, 2-ാമത്തേത് 10% നഷ്ടമുണ്ടായി, എങ്കിൽ ലാഭവും നഷ്ടം എത്ര? അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തപോലെ തന്നെ ലാഭവും നഷ്ടവും ഒരേ സംഖ്യ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കാം ഇത് നഷ്ടമായിരിക്കും ഈ കച്ചവടക്കാരനുണ്ടാവുക. അപ്പോൾ 10² ÷ 100 എന്ന് എഴുതി, 100 ÷ 100 = 1%. അപ്പോൾ എന്തായിരിക്കും, നഷ്ടമാണ് ഈ കച്ചവടക്കാരനുണ്ടാവുക. അപ്പോൾ നമുക്ക് നഷ്ടം എന്ന് എഴുതാം, നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇതാണ് നമ്മുടെ ആൻസർ. ലാഭവും നഷ്ടവും വ്യത്യസ്ത സംഖ്യകളായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾ 1140 രൂപയ്ക്ക് ഒരു ബാഗ് വിറ്റപ്പോൾ അയാൾക്ക് 5% നഷ്ടം സംഭവിച്ചു, 5% ലാഭം കിട്ടണമെങ്കിൽ അയാൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം 5% നഷ്ടം, 5% ലാഭം. പക്ഷേ നമ്മളിത് പഴയ നേരത്തെ ചെയ്ത രീതിയിൽ ചെയ്യരുത്. ഇവിടെ നമുക്ക് കിട്ടേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിറ്റ വില, അതായത് സെല്ലിംഗ് പ്രൈസാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അന്നേരം ഇത് നമുക്ക് വേറൊരു രീതിയിൽ ചെയ്യാം.
സെല്ലിംഗ് പ്രൈസ് കിട്ടണമെങ്കിൽ മറ്റൊരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റേ നമുക്ക് ലാഭം അല്ലെങ്കിൽ നഷ്ട ശതമാനം കണ്ടുപിടിക്കാനായിരുന്നു. ഇവിടെ നമ്മൾ വാങ്ങിയ വില 1540 അതുപോലെ എഴുതി. ഇനി 5% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനെ 95 എന്ന് എഴുതി. കാരണം കഴിഞ്ഞ പാട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എഴുതിയെന്ന്. സംശയമുള്ളവർ ആ വീഡിയോസ് ഒന്ന് കാണുക. നെക്സ്റ്റ് നമുക്ക് സെല്ലിംഗ് പ്രൈസ് ആണ് കണ്ടുപിടിക്കേണ്ടത്, അത് നമ്മൾ അങ്ങനെ എഴുതി. ഇനി നമുക്ക് 5% ലാഭമാണ് ഉള്ളത്, അന്നേരം നമുക്ക് 100+5 105 എന്ന് എഴുതാം. ഇനി നമുക്ക് ഇതിനെയൊന്ന് ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 95 പുതുതായിട്ട് കിട്ടേണ്ട സെല്ലിംഗ് പ്രൈസും തമ്മിലൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പം 95 × സെല്ലിംഗ് പ്രൈസ്. ഇനി നമുക്കിനി ഇക്വേറ്റ് ചെയ്യാം. ഈക്വൽ ടു 1240 × 105. ഇനി ഇതിൽ നിന്ന് നമുക്ക് സെല്ലിംഗ് പ്രൈസ് കണ്ടുപിടിക്കാം. അതെല്ലാവർക്കും അറിയാമല്ലോ, 1140 × 105 / 95. ഇനി നമ്മളിതിനെ ക്യാൻസൽ ചെയ്തു വെട്ടിക്രിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 1260 രൂപ എന്ന് കിട്ടും. 1260 രൂപ, ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇതേപോലുള്ള ചോദ്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത് വളരെ ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്സ് ആണെന്ന്. പക്ഷെ നമുക്കിത് വളരെ ചുരുക്കി 2 സ്റ്റെപ്പിൽ ആൻസർ എഴുതാൻ പറ്റും. പക്ഷേ ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര സ്റ്റെപ്പായിട്ട് ഞാൻ എഴുതിയിരിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് ഇതേപോലുള്ള ചോദ്യങ്ങളുടെ ആൻസർ ഇങ്ങനെ കണ്ടുപിടിക്കാൻ ഒക്കും. ഒന്ന് മനക്കണക്കായിട്ട് ചെയ്യാനൊക്കും ഈ സ്റ്റെപ്സൊക്കെ. പക്ഷേ ലാസ്റ്റ് വരുമ്പോഴാണ് ഇച്ചിരി ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കുന്നത്. അത് മാത്രം ഒന്ന് അല്ലാതെ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഈ രീതികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഇനി ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പലതരം വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ഈ ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ തന്നെ കൂടുതൽ പ്രോബ്ലംസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക, എക്സാമിന് നിങ്ങൾക്കത് വളരെയേറെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഒന്ന് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച്. താങ്ക് യു.